വെൽക്കം ബാക്ക് ടു മൈ യൂട്യൂബ് ചാനൽ. അപ്പോ ഇന്ന് നമ്മൾ അൺബോക്സിംഗ് ആണ്. അൺബോക്സിംഗ് നടക്കുന്നത് നമുക്ക് എന്തായാലും അറിയാലോ. ക്രിസ്മസ് ട്രീ ക്രിസ്മസിലെടുത്തു നമ്മള്. ഇപ്പൊ അതിന്റെ സെലിബ്രേഷനിലേക്ക് കാണുമോന്ന് ഈ എല്ലാം. അപ്പോ നമ്മളിത് കാലിഫ്ലവറിന് വാങ്ങിച്ച ഒരു എന്താ പറയാ ക്രിസ്മസ് ട്രീ ആണ്. ഇതിന്റെ പ്രത്യേകത എന്താ വെച്ചാല് ഇത് വിത്ത് ലൈറ്റ്സ് ആണ് വരുന്നത്. നമുക്ക് ലൈറ്റ്സ് വിത്ത് ലൈറ്റ്സ് വരുന്നു. നമുക്ക് ചെറിയൊരു ഐറ്റം ആണെങ്കിലും നല്ലൊരു സാധനമാണ്. നമുക്ക് ഇവിടെ കുറെ ഡെക്കറേഷൻസ് എല്ലാം കിട്ടിയിട്ടുണ്ട്. ഡെക്കറേഷൻ നമ്മൾ എക്സ്ട്രാ വാങ്ങിയതാണ്, എന്നാലും കുറച്ച് ഡെക്കറേഷൻസ്. പിന്നെ ബെല്ലുണ്ട് ഇവിടെ, പിന്നെ കുറെ കുറച്ച് ഡെക്കറേഷൻസ് ആണ്. പിന്നെ ഇതിന്റെ നമ്മുടെ ക്രിസ്മസ് ട്രീന്റെ മുകളിൽ വെക്കേണ്ട കുറച്ച് അപ്പൊ നമുക്ക് നേരെ അൺബോക്സിംഗിലേക്ക് എടുക്കാം. അൺബോക്സിംഗിന്റെ കാര്യം പറഞ്ഞ മുമ്പാണ് ക്രിസ്മസ് ട്രീ അല്ലേ. അപ്പൊ ഈ ക്യാപ്പ് കണ്ടിട്ടിയത് സൂപ്പറായിട്ട്. അപ്പോ നമുക്ക് നേരെ നോക്കാം. കളർ നല്ല ക്യാപ്പാണ്. അത് നമ്മൾ സെയിം സ്ഥലത്ത് നിന്നാണ് വാങ്ങിച്ചത്. അപ്പൊ നമുക്ക് നമ്മുടെ കത്തി എടുക്കാം. ഇവിടെ കത്തിട്ടി നമുക്കിനി ഇത് ഓപ്പൺ ചെയ്യാം. നിങ്ങളുടെ മുമ്പ് ഓപ്പൺ ചെയ്യണം. ഓട്ടോമാറ്റിക് ഓപ്പണിംഗ് ആണ് ഗൈസ്. നമുക്ക് നമ്മുടെ തുറന്നിട്ടുണ്ട്. അപ്പോ നമുക്ക് നമ്മുടെ ഈ ക്രിസ്മസ് ട്രീ സ്റ്റാൻഡ്സ് ഇതാ. സ്റ്റാൻഡിന് ലെഗ് പീസ്, 4 ലെഗ് പീസ് ഉണ്ട്. പിന്നെ ഇതാ നമ്മുടെ ക്രിസ്മസ് ട്രീന്റെ 1 പാർട്ട്. ഇത് നമ്മൾ രണ്ടാമത്തെ പാർട്ടും ആയിട്ടുണ്ട്. അയ്യാ ഇതാ നമുക്ക് 2 കൂടെ വെക്കാം. അപ്പൊ ഞാൻ പറഞ്ഞ ലൈറ്റിന്റെ കാര്യം ഇതാ. ഇത് നമ്മുടെ ലൈറ്റ് ആണ്, ക്രിസ്മസ് ട്രീക്ക് വേണ്ടിയിട്ടുള്ള ലൈറ്റ്. കാണുന്നത് നിങ്ങൾ, ഇത് മറ്റേ റിമോട്ടാണ്. റിമോട്ട് ലൈറ്റ് എല്ലാവരും ഇതിലേക്ക് ആക്കിയിട്ടുണ്ട്. ഇപ്പൊ ഞാനിത് വാങ്ങുമ്പോ നമുക്ക് ലൈറ്റ് എക്സ്ട്രാ വാങ്ങിക്കാതെ ദിവസമുണ്ട്, പക്ഷെ ഇതിനുള്ള ലൈറ്റ് കിട്ടി. അപ്പൊ നമുക്ക് ഇത് അസംബ്ലിങ് നോക്കാം. അതെ, ഇത് അസംബ്ലിങ് ആണ്. അപ്പൊ അസംബ്ലിങ് കുറച്ച് പണിയുണ്ട്. ഇതാ നമ്മുടെ ട്രീയുടെ ബേസ് ആണ്. എക്സ്റ്റൻഡ് അല്ല, നമ്മുടെ ട്രീയുടെ ബേസ് ആണിത്. അപ്പൊ നമ്മൾ ഈ ബേസിലേക്കാണ് ഈ ഐറ്റംസ് എല്ലാം, ഈ ലെഗ് പീസ് നമ്മൾ ഫിറ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പം നിങ്ങൾ കാണുന്നത് പോലെ ഇതാണ് നമ്മുടെ ഡൗൺ പാർട്ട്, ഇതാണ് നമ്മുടെ അപ്പർ പാർട്ട്. അപ്പൊ നമ്മൾ എങ്ങനെ ചെയ്യുന്ന വെച്ചാല് ഇതിവിടെ പിടിക്കും, ഇതിവിടെ വെക്കും. നമ്മൾ ഈ ഭാഗം നമ്മൾ ഇതിലേക്കൊന്നിങ്ങനെ ഇങ്ങനെ അമർത്തി കൊടുക്കാം. ഇത് കുറച്ച് ഹാർഡ് സാധനം. അപ്പൊ അങ്ങനെ നമ്മള് കയറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്തിലേക്ക് പറ്റുന്നില്ല ഗൈസ്. നമുക്കിനി അപ്പുറത്തെ കാലിടാം. നമുക്ക് give up. ഇപ്പൊ ഇത് ഏകദേശം ശരിയായിട്ടുണ്ട്. കാലിന് ചിലതൊന്ന് കുറച്ചായിട്ടൊരു ഫ്രാക്ചർ പോലെയുള്ളൂ. ഓക്കെ, നമുക്ക് ഇവിടെ ഇരുന്നിട്ടൊന്ന് പുഷ് കൊടുക്കാം. ഇങ്ങനെ കമത്തിയൊക്കെ നിൽക്കുന്നില്ല. ക്ലിയർന്നില്ലല്ലോ. ഓക്കെ, നമുക്കിത് പിന്നെ മാറ്റി വെക്കാം. നമുക്കിനി അടുത്ത് നമ്മുടെ ട്രീന്റെ ബാക്കിയുള്ള കാര്യം നോക്കാം. ഫസ്റ്റ് ഓഫ് ഓൾ ആണ് അവിടെ നമുക്കൊരു കുത്തി വെക്കേണ്ട ഒരു കമ്പാർട്ട്മെന്റ് പോലത്തെ സാധനമുണ്ട്. കാണുന്നില്ല, അവിടെ ഒരു ഹോൾ കണ്ടില്ല നിങ്ങൾ? ആ ഒരു ഹോൾ
ഈ ഒരു ഹോളാണ് നമ്മുടെ ബേസ്. കുത്തി കൊടുക്കുന്നു. പിന്നെ അടുത്ത് നമ്മൾ ഈ എന്താ പറയാ ഇതിന് വിടത്തി കൊടുക്കണം. ഈ ലീഫ്ലെറ്റ്സിലും വിടർത്തി കൊടുക്കണം. വിടർത്തി കൊടുത്താൽ നമുക്കൊരു ക്രിസ്മസ് ട്രീ ലുക്ക് കിട്ടും. ഇപ്പൊ കാണുമ്പോ ഒരു ചെറുതായിട്ടൊരു കൊറേ എന്താ പറയാ ഇതെല്ലാം കിട്ടുന്ന പോലെയാണ് നോക്കാണ്. നമുക്ക് ഇങ്ങോട്ടൊക്കെ വഹിക്കാം. ലൈറ്റ്സ് മറന്നുപോയി, എടുത്ത് നോക്കാം. നമ്മളത് കംപ്ലീറ്റ് അസംബിൾ ചെയ്ത് കഴിഞ്ഞിട്ട് അപ്പൊ നമ്മുടെ ലൈറ്റ്സ് എല്ലാം സെറ്റ് ചെയ്ത് നമ്മളിപ്പോ ചെറിയ ക്രിസ്മസ് ഷോപ്പിംഗ് തന്നെ ഒന്നാണ്. നമുക്ക് 2 എക്സ്ട്രാ ബോണസ് അൺബോക്സിംഗ് കൂടിയുണ്ട് എൻഡ് ഓഫ് ദി വീഡിയോയിൽ. നമുക്ക് നമ്മുടെ ഇതിലേക്ക് കിടക്കാം, ക്രിസ്മസ് ട്രീയിലേക്ക് കിടക്കാം. നമ്മളിവിടെ ലൈറ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി അടുത്ത നമുക്ക് വേണ്ടത് ഡെക്കറേഷൻസ്. അപ്പൊ നമ്മൾ ഡെക്കറേഷൻ സെറ്റ് ചെയ്ത് പിണി വരും. അപ്പൊ നമ്മൾ ഡെക്കറേഷൻസ് എല്ലാം ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന്റെ ലൈറ്റ് കൊണ്ട് നോക്കാം. അപ്പൊ how is it guys? Cool അല്ല guys? നമ്മൾ സാധനം ചെയ്തു. ഇപ്പൊ കൊണ്ടുവരാം. നമ്മളൊരു മിസ്സിംഗ് പീസ് ഉണ്ടായിരുന്നു. ആ പീസ് നമ്മൾ കൊണ്ടുവന്നിരിക്കുകയാണ്. നമുക്ക് ഇതിന്റെ മുകളിൽ ആരും അറിയാതെ പതിയെ വെച്ചു കൊടുക്കാം. അപ്പൊ അത് നമ്മുടെ ക്രിസ്മസ് ട്രീ കംപ്ലീറ്റ് സെറ്റ് ആയിരിക്കുന്നു ഗൈസ്. നമ്മുടെ ഡെക്കറേഷൻസ് കഴിഞ്ഞു, നമ്മുടെ ലൈറ്റിംഗ് സെറ്റായി, നമ്മുടെ സ്റ്റാർ വെച്ചു. ഇയാണ് നമ്മുടെ ബോണസ് അൺബോക്സിംഗ്. അപ്പൊ നമ്മളിപ്പോ നമ്മുടെ ഐറ്റംസ് എല്ലാം കൊണ്ടുവരുന്നതായിരിക്കും. അതൊരു ഷോർട്ട്